നമ്മളിന്ന് ഇന്നോവയുടെ ഇതുപോലെ തന്നെ ഫെയ്ഡായി പോയിട്ടുള്ള എംബ്ലം എങ്ങനെ റീപ്ലേസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളിന്ന് കാണിച്ചു തരുന്നത്. അതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഇതുപോലത്തെ ഒരു കത്തിയാണ്, നൈഫ്. പിന്നെ ഇതിപ്പോൾ ഫെയ്ഡായതാണ്, നമ്മളത് വേറൊന്ന് റീപ്ലേസ് ചെയ്യാൻ പോവുകയാണ് ഇപ്പോൾ. ഇതൊരു ഡെമ്മിയാണ്, ഇത് ഉപയോഗിക്കാൻ പറ്റാത്തതാണ്, ഇതൊക്കെ ഫെയ്ഡായി പോയതാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഇത് എടുത്തുള്ളത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്യേണ്ടത് വെച്ചാൽ, ഇത് ഇതേപോലെ തന്നെ അടർത്തി എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ എടുക്കാൻ കഴിയുന്നത്, ഇങ്ങനെ അടർത്തി എടുക്കുക. ഇവിടെ ഓരോ ക്ലിപ്പുകൾ ഉണ്ടോ, ഇതിൻ്റെ ഓരോ സൈഡിൽ ഓരോ ക്ലിപ്പുകളുണ്ടോ, ആ ക്ലിപ്പുകൾ നമുക്ക് ഇതേപോലെ തന്നെ ഈ കത്തി ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്ത് കളയാം. നമ്മളിത് ഇപ്പോൾ വേർതിരിച്ചെടുത്തു. പിന്നെ ഇതിൻ്റെ ബാലൻസ് ഓരോ ഡോട്ടുകളുണ്ടാവും. ഇതിൻ്റെ ബാക്കിൽ വരുന്ന പോർഷൻ അത് നമ്മൾ ഈ കത്തി ഉപയോഗിച്ചിട്ട് നേരെ ഉള്ളിലേക്ക് പ്രസ് ചെയ്ത് കൊടുക്കുക. അത് നമുക്കിനി ആവശ്യമില്ല. അപ്പോൾ പിന്നെ ഇതുപോലത്തെ ഹോളുകൾ വരും, ഈ ഹോളുകളില്ല. ഇങ്ങനെയാണ് ഇത് എംബ്ലം ഇതിന്ന് റിമൂവ് ചെയ്യൽ. നമ്മുടെ മാർക്കറ്റിൽ ഇപ്പോൾ പല ഇത് ഒറിജിനലാണ്, ഇത് ഒറിജിനൽ ടൊയോട്ടയുടെ സാധനമാണ്. ഇതുണ്ടോ, രണ്ടുമുണ്ടോ, ഒറിജിനൽ ടൊയോട്ടയുടെ സാധനമാണ്. നമ്മുടെ മാർക്കറ്റിൽ ഇപ്പോൾ ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതെന്താ വെച്ചാൽ ഈ സാധനം ഫ്ലെക്സിബിളാണ്. കണ്ടോ, ഈ സാധനം ഫ്ലെക്സിബിളാണ്, നമുക്ക് എങ്ങനെ വേണമെങ്കിലും മടക്കാൻ പറ്റും. ഒറിജിനലിൻ്റെ ഒരു ക്വാളിറ്റി അതാണ്, എങ്ങനെയും ഫ്ലെക്സിബിൾ മടക്കാൻ കഴിയും. പക്ഷേ നമുക്കിതിൻ്റെ സെക്കൻഡ് ക്വാളിറ്റി സാധനം ഇതേപോലെ ഫ്ലെക്സിബിൾ അല്ല, നമ്മളത് എടുക്കുമ്പോഴേക്ക് ഉടഞ്ഞു പോകും. എന്നിട്ട് നമുക്കിനി ഇതിൽ ഫിക്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അത് കറക്റ്റാണ്, അതേപോലെ കറക്റ്റ് നമുക്ക് വയ്ക്കാൻ കഴിയുന്നത് പോലെ തന്നെ. എങ്ങനെ കറക്റ്റ് വെച്ചതിന് ശേഷം നമ്മൾ ഈ ലെഗ് കാര്യങ്ങൾ കറക്റ്റ് ചെയ്ത് നോക്കുക. കറക്റ്റ് ചെയ്തതിന് ശേഷം ചെറിയൊരു പ്ലസ് ക്യൂക്കോ അങ്ങനെ എന്തെങ്കിലും ചെറുതായിട്ടൊന്ന് ഉപയോഗിച്ചിട്ട് ഇവിടെ ഇങ്ങനെ വയ്ക്കുക, ഫിക്സ് ചെയ്യുക. അത്രയും ഇതിൽ പണി വരുന്നുള്ളൂ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഡെമ്മിയാണ് കാണിച്ചെന്നുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. പുതിയ അപ്ഡേഷനുകളൊക്കെ ചെയ്യുന്നതാണ്.